ഈശോയിൽ സ്നേഹമുള്ളവരെ, പുതുപ്പാടി വിൻസെൻഷ്യൻ ധ്യാനകേന്ദ്രത്തിൽ നിന്നും എല്ലാവർക്കും പ്രാർത്ഥനാശംസകൾ. ജൂബിലാത്തെ വചനവിരുന്നിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവ് നമ്മോട് എന്നും വിശ്വസ്തനാണ്. ദൈവത്തിൻ്റെ സംരക്ഷണം ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്കെപ്പോഴും ലഭിക്കുകയും ചെയ്യുന്നു. ഇസ്രായേൽ ജനം ഈ ദൈവത്തിൻ്റെ സംരക്ഷണവും വിശ്വസ്തതയും അവരുടെ അനുദിന ജീവിതത്തിൽ അനുഭവിച്ച ദൈവജനമാണ്. ജോഷുവയുടെ പുസ്തകത്തിൽ ദൈവം അവരുടെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെക്കുറിച്ച് ജോഷ ഓർമ്മിപ്പിക്കുന്ന മനോഹരമായൊരു ഭാഗമാണ് ജോഷുവയുടെ പുസ്തകം 24:17. നമ്മുടെ ദൈവമായ കർത്താവാണ് നമ്മെയും നമ്മുടെ പിതാക്കന്മാരെയും അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് കൊണ്ടുപോരുകയും നമ്മുടെ കൺമുൻപിൽ മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും നാം പോയ എല്ലാ വഴികളിലും കടന്നുപോയ ജനതകളുടെ ഇടയിലും നമ്മളെ സംരക്ഷിക്കുകയും ചെയ്തത്. ജോഷുവ തങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടതിനെക്കുറിച്ചും ദൈവം നയിച്ചതിനെക്കുറിച്ചും ദൈവം സംരക്ഷിച്ചതിനെക്കുറിച്ചും ഇസ്രായേൽ ജനത്തെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ഓർമ്മിച്ച് ദൈവത്തിന് നന്ദി പറയുകയാണ്. സ്നേഹമുള്ളവർ, ദൈവം എപ്പോഴും തൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ദൈവം ഒരിക്കലും വാഗ്ദാനങ്ങളിൽ നിന്നും ഉടമ്പടിയിൽ നിന്നും പിന്മാറുന്നില്ല. ഇസ്രായേൽ ജനം ഈജിപ്തിലെ അടിമത്തത്തിൽ കഴിയുമ്പോൾ അവർ ഒത്തിരി ദുരിതങ്ങളിലൂടെയും സങ്കടങ്ങളിലൂടെയും വേദനകളിലൂടെയും അടിമത്തത്തിലൂടെ കടന്നു പോവുകയാണ്. ആ ദിവസങ്ങളിൽ അവർ കർത്താവിൻ്റെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചു. ദൈവം അവരുടെ എല്ലാ കുറവുകളും എല്ലാ തെറ്റുകളും പാപങ്ങളും ക്ഷമിച്ച് ദൈവം അവരുടെ കരച്ചിൽ കേൾക്കുകയാണ്. അപ്പോൾ കരച്ചിൽ കേൾക്കുന്ന ദൈവം, ദൈവത്തിൽ നിന്ന് എന്തുമാത്രം അകന്നു പോയാലും ദൈവത്തിനെതിരെ പാപം ചെയ്താലും മനുഷ്യർ അനുതാപത്തോടുകൂടെ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ കരച്ചിൽ കേൾക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. സ്നേഹമുള്ളവരെ, ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട വലിയൊരു സത്യം, കരച്ചിൽ കേൾക്കുന്ന ഈ ദൈവം, അന്ന് ഇസ്രായേൽ ജനത്തിൻ്റെ കരച്ചിൽ കേട്ട ദൈവം ഇന്നും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പലവിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും രോഗങ്ങളിലൂടെയും തകർച്ചകളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ ആ ദൈവം നമ്മുടെ കരച്ചിൽ കേൾക്കുന്ന ദൈവമാണ്. തിരുവചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ജോഷുവ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈജിപ്ത് നാട്ടിൽ വച്ച് അവർ ഒത്തിരിയേറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. സഹനത്തിൻ്റെ നാളുകളായിരുന്നു, വേദനയുടെ നാളുകളായിരുന്നു, ദുഃഖത്തിൻ്റെ നാളുകളായിരുന്നു. പക്ഷേ ആ നാളുകളിൽ അവരുടെ കരച്ചിൽ കർത്താവ് കേട്ടു. ഇതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പലവിധത്തിലുള്ള സഹനങ്ങളിലൂടെയും തകർച്ചകളിലൂടെയും പ്രതിസന്ധികളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട വലിയൊരു സത്യമാണ്, ദൈവം കരച്ചിൽ കേൾക്കുന്ന ദൈവമാണ്, ദൈവം ഇടപെടുവാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്, ദൈവം അകന്നു നിൽക്കുന്ന ദൈവമല്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സ്നേഹമുള്ളവരെ, തിരുവചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്ന ഈ വലിയ സത്യം നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ എത്ര നാളായി ഈജിപ്തിലെ ഈ അടിമത്തത്തെ പോലെ, ഈജിപ്തിലെ ഈ സഹനത്തെ പോലെ, ഈജിപ്തിലെ ഈ ദുഃഖത്തെ പോലെ നമ്മളും സഹനത്തിൻ്റെ ദേശത്തിലൂടെ, സഹനത്തിൻ്റെ നാട്ടിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ നമ്മുടെ കരച്ചിൽ കേൾക്കുന്ന കർത്താവിനെക്കുറിച്ച് നമുക്ക് ചിന്തയുള്ളതും ബോധ്യമുള്ളതും വളരെ നല്ലതാണ്. സ്നേഹമുള്ളവർ, ഇവിടെ ജോഷുവ ഓർക്കുകയാണ് ദൈവത്തിൻ്റെ വിശ്വസ്തത എത്ര വലുതാണ്. ദൈവം എങ്ങനെയാണ് ഇസ്രായേൽ ജനങ്ങളെ അവിടെ നിന്ന് കരകയറ്റി കൊണ്ടുവന്നതെന്ന്, കർത്താവ് എങ്ങനെയാണ് അവരെ സ്നേഹിച്ചതെന്ന് ജോഷുവ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവം മഹാത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. അതെ, കർത്താവ്
കർത്താവായ ദൈവം അവരെ മോചിപ്പിച്ചത് മഹാത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടാണ്. ഈജിപ്ത് ദേശത്ത് ദൈവം പകർച്ചവ്യാധികളെ അയച്ചു, നമുക്കറിയാം. അതിനുശേഷം ചെങ്കടൽ വിഭജിച്ചു. അങ്ങനെ അവരെ മഹാത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ അവർ നേരിട്ടിരുന്ന പ്രതിസന്ധികളിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്ന് അവരെ കരകയറ്റിയത്. വീണ്ടും തിരുവചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വചനം പറയുകയാണ്, മരുഭൂമിയിലൂടെ ദൈവം അവരെ നയിച്ചു. ദൈവം എങ്ങനെയാണ് അനുദിന ജീവിതത്തിൽ അവരെ നയിച്ചത്? വചനത്തിൽ നമ്മൾ വായിക്കുകയാണ്, പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിസ്തൂപത്തിലും ദൈവം അവരെ നയിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം, വലിയ പ്രതിസന്ധികളിലൂടെ അവർ കടന്നു പോകുന്ന ഓരോ ദിവസവും ഓരോ നിമിഷവും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ സാന്നിധ്യം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അതേ സ്നേഹമുള്ളവരെ, പകൽ മേഘസ്തംഭമായിട്ട് അവരുടെ കൂടെ ഉണ്ടായിരുന്നു ദൈവത്തിൻ്റെ സാന്നിധ്യം. രാത്രി അഗ്നിസ്തൂപമായിട്ട് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും മനുഷ്യമക്കൾക്ക്, ദൈവമക്കൾക്ക് അനുഭവപ്പെടുന്നു. അവർ എത്ര വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും, എത്ര വലിയ രോഗങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും, എത്ര വലിയ തകർച്ചകളിലൂടെ കടന്നു പോകുമ്പോഴും കൈവിടുന്നവനല്ല നമ്മുടെ ദൈവം. ദൈവം നമ്മുടെ കൂടെയുണ്ട്. പിന്നീട് ജോഷു ഓർമ്മിപ്പിക്കുകയാണ്, അവർക്കാവശ്യമുള്ളതെല്ലാം ദൈവമാണ് അവർക്ക് കൊടുക്കുന്നത്. നമുക്കറിയാം, മരുഭൂമിയിൽ ഒന്നും ലഭിക്കാത്ത സ്ഥലമാണ്. മരുഭൂമിയിലൂടെ യാത്രയിലൂടെ അവർ കടന്നു പോകുമ്പോൾ അവിടെ ഒന്നും ലഭ്യമല്ല. ഭക്ഷണ സാധനങ്ങൾ ലഭ്യമല്ല, വെള്ളം ലഭ്യമല്ല, ഒന്നും ലഭ്യമല്ലാത്ത സ്ഥലത്ത് ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി എല്ലാം ഒരുക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നുമില്ലാത്ത ഇടങ്ങളിൽ, മരുഭൂമിയിൽ എല്ലാം ഒരുക്കി കൊടുക്കുവാൻ കഴിയുന്നവനാണ് ദൈവം. അവിടെ ദൈവം എങ്ങനെയാണ് അവർക്ക് എല്ലാം ഒരുക്കി കൊടുത്ത്? ദൈവം അവർക്ക് മന്ന കൊടുത്തു, ദൈവം അവർക്ക് കാടപക്ഷികളെ അയച്ചു കൊടുത്തു, ദൈവം അവർക്ക് പാറയിൽ നിന്ന് വെള്ളം കൊടുത്തു. സ്നേഹമുള്ളവർ, നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട വലിയൊരു സത്യമാണ്, ഇതുപോലെ മരുഭൂമി പോലെ നമ്മുടെ ജീവിതങ്ങൾ കടന്നു പോകാം. എവിടെ നിന്നും സഹായം ലഭിക്കാനില്ലാത്ത അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകാം. വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച് കളഞ്ഞ രോഗങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാം. അല്ലെങ്കിൽ എത്ര ആഗ്രഹിച്ചിട്ടും എത്ര പരിശ്രമിച്ചിട്ടും വിട്ടുപോകാത്ത ദുശീലങ്ങളും തഴക്കദോഷങ്ങളും നമ്മളെ അലട്ടുന്നുണ്ടാകാം. എത്ര പരിശ്രമിച്ചിട്ടും വിട്ടുമാറാത്ത കുടുംബ കലഹങ്ങളും ഭിന്നതകളും കുടുംബത്തിലുണ്ടാകാം. അപ്പോൾ കർത്താവിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വലിയൊരു സത്യം ഇതാണ്, മരുഭൂമിയിൽ ഇതൊന്നുമില്ലാതിരുന്നിടത്ത്, മരുഭൂമിയിൽ ഒന്നുമില്ലാതിരുന്നിടത്ത് ദൈവം അവർക്ക് മന്ന കൊടുത്തെങ്കിൽ, മരുഭൂമിയിൽ ഒന്നുമില്ലാതിരുന്ന സ്ഥലത്ത് ദൈവം കാടപ്പക്ഷികളെ അയച്ചു കൊടുത്തെങ്കിൽ, അവർക്ക് പാറയിൽ നിന്ന് വെള്ളം കൊടുത്തെങ്കിൽ, ആ ദൈവത്തിന് നമ്മുടെ ഏത് ജീവിത സാഹചര്യത്തിലും, ഏത് പ്രതിസന്ധിയിലും, ഏത് പ്രശ്നത്തിലും, ഏത് വരൾച്ചയിലും, ഏത് ദുരിതത്തിലും, ഏത് അസ്വസ്ഥതയിലും ഇടപെടുവാൻ സാധിക്കുമെന്നാണ് ജോഷുവയുടെ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്. സ്നേഹമുള്ളവരെ, ദൈവമെന്നും വിശ്വസ്തനാണ്. ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. തന്നിൽ ആശ്രയിക്കുന്നവരിലും തന്നോട് വിളിച്ചപേക്ഷിക്കുന്നവരിലും ദൈവത്തിൻ്റെ കരുണ, ദൈവം എന്നും പ്രവർത്തിക്കുന്നു. ദൈവത്തിനൊന്നും അസാധ്യമായിട്ടില്ല എന്നാണ് കർത്താവിൻ്റെ തിരുവചനങ്ങളിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ അന്ന് മരുഭൂമിയിലൂടെ കടന്നു പോയ ദൈവത്തിന് ആവശ്യമുള്ളതെല്ലാം കൊടുത്തത്, അവരുടെ പ്രൊവൈഡറായിട്ട് നിൽക്കുന്നത് ദൈവമാണ്. ഇതുപോലെ ഇന്നും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്കാവശ്യമായിട്ടുള്ളതെല്ലാം നൽകുന്നത് ദൈവമാണ്. ആ ദൈവത്തിന് തരാൻ സാധിക്കും. വീണ്ടും ജോഷുവയുടെ പുസ്തകത്തിലൂടെ ജോഷുവ ഓർമ്മിപ്പിക്കുകയാണ്, ശത്രുക്കളുടെ ഇടയിൽ നിന്ന് ദൈവം നമുക്ക് സംരക്ഷണം നൽകി. അതാണ് ജോഷുവ പറയുന്നത്, നാം പോയ എല്ലാ വഴികളിലും കടന്നു പോയ ജനതകളുടെ ഇടയിലും സംരക്ഷിക്കുകയും ചെയ്തു. അതേ സ്നേഹമുള്ളവരെ, ദൈവം സംരക്ഷിക്കുന്ന ദൈവമാണ്. ദൈവം അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്ന ദൈവമാണ്. നമുക്കറിയാം, ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ യാത്ര ചെയ്തപ്പോൾ ഒത്തിരിയേറെ പ്രതിസന്ധികളെ അവർ നേരിട്ടു. ഒത്തിരിയേറെ രാജ്യങ്ങൾ അവരെ ആക്രമിക്കാൻ വന്നു. ഒത്തിരിയേറെ ശത്രുക്കൾ അവരെ ഉപദ്രവിക്കാൻ വന്നു. വലിയ വലിയ പ്രതിസന്ധികളിലൂടെ അവർ കടന്നു പോയപ്പോൾ
ദൈവത്തിൽ ആശ്രയിച്ച് ദൈവപ്രമാണങ്ങളനുസരിച്ച് ജീവിച്ച നിമിഷങ്ങളിലെല്ലാം ദൈവം അവർക്ക് സംരക്ഷണം നൽകി. ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോടും ചേർന്ന് നിന്ന നിമിഷങ്ങളിലെല്ലാം ദൈവം അവർക്ക് സംരക്ഷണം നൽകി. അതേ സ്നേഹമുള്ളവരെ, ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും എല്ലാവിധത്തിൽ അപകടങ്ങളിൽ നിന്നും വന്യജീവികളുടെ ഉപദ്രവങ്ങളിൽ നിന്നെല്ലാം ദൈവം അവർക്ക് സംരക്ഷണം നൽകി. ഈ ദൈവത്തിൻ്റെ പ്രത്യേകതയാണത്. ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തോട് വിശ്വസ്ത പുലർത്തുകയും ചെയ്യുന്നവരുടെ ജീവിതത്തിൽ ദൈവം സംരക്ഷണം നൽകും. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ വലിയ പ്രതിസന്ധികളിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോകുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ജീവൻ്റെ സംരക്ഷണയെക്കുറിച്ച് നമ്മൾ ആകുലപ്പെടുമ്പോൾ, നമ്മളുടെ മക്കളുടെ ജീവൻ്റെ സംരക്ഷണയെക്കുറിച്ച് നമ്മൾ ഉത്കണ്ഠപ്പെടുമ്പോൾ, പല വിധത്തിലുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങളും യുദ്ധങ്ങളും പ്രതിസന്ധികളൊക്കെ കടന്നു വരുമ്പോൾ, ജോഷുവയുടെ പുസ്തകത്തിലൂടെ ജോഷു നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ദൈവം വിശ്വസ്തനാണ്. തന്നിൽ ആശ്രയിക്കുന്നവർക്കും തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്കും ദൈവം സംരക്ഷണം നൽകുക തന്നെ ചെയ്യും. സ്നേഹമുള്ളവരെ, ജോഷുവ തൻ്റെ സുഹൃത്തുക്കളെയും തൻ്റെ കൂടെയുള്ള ജനത്തെയും ഓർമ്മിപ്പിക്കുന്ന വലിയൊരു സത്യം ഇതാണ്, ദൈവത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ച്. മനോഹരമായ വചനമാണ് ജോഷു 24:17. വചനം പറയുകയാണ്, നമ്മുടെ ദൈവമായ കർത്താവാണ് നമ്മെയും നമ്മുടെ പിതാക്കന്മാരെയും അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് കൊണ്ടുപോരുകയും നമ്മുടെ കൺമുമ്പിൽ മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും നാം പോയ എല്ലാ വഴികളിലും കടന്നുപോയ ജനതകളുടെ ഇടയിലും നമ്മളെ സംരക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ദൈവത്തിൻ്റെ ഓരോ പ്രവൃത്തിയെയും കുറിച്ച് ജോഷു എടുത്തു പറയുകയാണ്. അടിമത്തത്തിൻ്റെ ഭവനത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചത് നമ്മുടെ ദൈവമാണ്. അതിനുവേണ്ടി മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. ആ ദൈവം നമ്മൾ കടന്നുപോയ മറ്റു ജനതകളുടെ ഇടയിൽ നമ്മളെ സംരക്ഷിച്ചവനാണ്. അതേ സ്നേഹമുള്ളവർ, അപ്പോൾ ജോഷുവ ദൈവത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ച് വീണ്ടും വീണ്ടും എടുത്തു പറഞ്ഞ ഇസ്രായേൽ ജനത്തോട് തുടർന്നും ആ ദൈവത്തിൽ ആശ്രയിക്കുവാനും ദൈവത്തിന് നന്ദി പറയാനും ആവശ്യപ്പെടുമ്പോൾ, നമ്മുടെ ഓരോരുത്തരുടെയും അനുദിന ജീവിതത്തിൽ ഈ കാലഘട്ടത്തിൽ അന്ന് ഇടപെട്ട ദൈവത്തിന് ഇന്നും നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെടാൻ സാധിക്കുമെന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അവർ കടന്നുപോയ സഹനത്തിൻ്റെ ദേശമാണ് ഈജിപ്ത് ഭവനമെങ്കിൽ, നമ്മൾ ഓരോരുത്തരും ഏറെ നാളുകളായിട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സഹനത്തിൻ്റെ ദേശങ്ങളിൽ നിന്ന്, സഹനത്തിൻ്റെ നാടുകളിൽ നിന്ന് നമ്മുടെ ദൈവത്തിന് നമ്മളെ മോചിപ്പിക്കുവാൻ കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഈ സഹനത്തിൻ്റെ ദേശത്ത് നിന്ന് അവരെങ്ങനെയാണ് മോചിപ്പിച്ചത്? മഹാ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട്. ആ ദൈവത്തിന് ഇന്നും മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ദൈവം മറ്റെല്ലാ ജനങ്ങളുടെ ഇടയിൽ അവർക്ക് സംരക്ഷണം നൽകുകയും ചെയ്തു. സ്നേഹമുള്ളവരെ, കർത്താവിൻ്റെ വചനത്തിൽ നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കൃപ നമ്മളിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നിയമാവർത്തന പുസ്തകം 7:9, തന്നെ സ്നേഹിക്കുകയും തൻ്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവനോട് 1000 തലമുറകൾ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനായ ദൈവത്തെക്കുറിച്ച് വചനം പഠിപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, വിലാപങ്ങളുടെ പുസ്തകം 3:22-23 വചനങ്ങൾ പറയുകയാണ്, അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. ഈ ദൈവത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിലെ പ്രതിസന്ധികളിൽ ദൈവത്തിൽ ആശ്രയിക്കുവാനുള്ള വിശ്വാസം നമുക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. തുടർന്നുള്ള ആരാധനയിൽ അതിനുവേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് ആരാധനയിലൂടെ അനുഗ്രഹിക്കട്ടെ. പ്രൈസ് ദ ലോർഡ്, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അനുഗ്രഹമേകുന്ന സമയമിതാ, അപ്പത്തിൻ രൂപമായിതാ, ദിവ്യദാനങ്ങൾ നൽകുന്നു. ആനന്ദമാ ഈ സ്നേഹത്തെ ആരാധിക്കുന്നു, ആരാധിക്കുന്നു.
സ്തിയ ദിവ്യ സ്നേഹമേ ആരാധിക്കുന്നു ദൈവമേ പൂസ്തിയ ദിവ്യ സ്നേഹമേ ആരാധിക്കുന്നു ദൈവമേ പൂസ്തിയ ദിവ്യ സ്നേഹമേ പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ ഭവനത്തിലേക്കും കടന്നു വന്നിരിക്കുന്ന ദിവ്യകാരുണ്യേശോയുടെ സജീവമായ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാം. ഈശോ നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത് നമ്മളെ അനുഗ്രഹിക്കാനാണ്, മക്കളെ അനുഗ്രഹിക്കാനാണ്, കുടുംബത്തെ അനുഗ്രഹിക്കാനാണ്. നമ്മുടെ നിയോഗങ്ങളെല്ലാം, നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ഈശോയ്ക്ക് നമുക്ക് സമർപ്പിക്കാം. സ്നേഹമുള്ളവരെ, പലവിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെയും രോഗങ്ങളിലൂടെയും തകർച്ചകളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ആശ്രയിക്കാനുള്ളത് ദിവ്യകാരുണ്യത്തിലാണ്. ദിവ്യകാരുണ്യേശോ നമ്മുടെ ജീവിതങ്ങളെ നവീകരിക്കും, അനുഗ്രഹിക്കും, നമ്മളെ സുഖപ്പെടുത്തും. കർത്താവ് ഇന്നത്തെ വചനങ്ങളിലൂടെ നമ്മോട് സംസാരിക്കുകയായിരുന്നു. യോശുവ പ്രവാചകനിലൂടെ ദൈവം എങ്ങനെയാണ് തങ്ങളെ നയിച്ചത്, ദൈവം എങ്ങനെയാണ് തങ്ങൾ അടിമത്തത്തിൻ്റെ നാട്ടിൽ നിന്ന് മോചിപ്പിച്ചത്, ദൈവം എങ്ങനെയാണ് മഹാത്ഭുതങ്ങൾ തങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചത്, ദൈവം തങ്ങൾക്ക് നൽകിയ സംരക്ഷണം എത്ര വലുതായിരുന്നു. അതേ സ്നേഹമുള്ളവരെ, ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ദൈവം മനുഷ്യനെ പോലെയല്ല, ദൈവം വിശ്വസ്തനാണ്, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ കരച്ചിൽ കേട്ട് കരുണ തോന്നിയ ദൈവം അവരെ അടിമത്തത്തിൻ്റെ നാട്ടിൽ നിന്ന് മോചിപ്പിക്കുവാനുള്ള വഴികളും ദൈവം ഒരുക്കി. ദൈവം അവരുടെ കൂടെ നടന്നു, ദൈവം അവരെ നയിച്ചു, ദൈവം അവരെ വഴി നടത്തി. പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിത്തൂണായും അവരുടെ കൂടെ നടന്നു. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ദൈവം അവർക്ക് സംരക്ഷണം നൽകി. ആ ദൈവം ഇന്നും ജീവിക്കുന്നവനാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്നവരുടെ കരച്ചിൽ കേൾക്കുന്നവനാണ്. അവർക്ക് വേണ്ടി പദ്ധതികൾ തയ്യാറാക്കുന്നവനാണ്. സഹനത്തിൻ്റെ നാടുകളിൽ നിന്ന്, സഹനത്തിൻ്റെ ദേശങ്ങളിൽ നിന്ന് നമ്മളെയും മോചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവനാണ് ആ ദൈവം. ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം തരുന്നവനാണ് നമ്മുടെ ദൈവം. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മുടെ ജീവിതങ്ങളിൽ, കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. മരുഭൂമിയിൽ ഒരു സാധ്യതയും ഇല്ലാത്ത ഇടങ്ങളിൽ നിന്ന് മന്ന നൽകിയ ദൈവം, മരുഭൂമിയിൽ ഒരു സാധ്യതയും ഇല്ലാത്ത ഇടങ്ങളിൽ നിന്ന് വെള്ളം നൽകിയ ദൈവം, ഒരു സാധ്യതയും ഇല്ലാതിരുന്ന സ്ഥലത്ത് കാടപ്പക്ഷികളെ നൽകിയ ദൈവം, ഒരുപക്ഷേ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുവാനും വളർച്ചയിലേക്കും ഉയർച്ചയിലേക്കും സൗഖ്യത്തിലേക്കും കടന്നു വരാനും ഒരു സാധ്യതയും ഇല്ലാത്ത അവസ്ഥയിലായിരിക്കാം. പക്ഷെ ദൈവത്തിന് ഇത് സാധിക്കും. ഇസ്രായേൽ ജനങ്ങളെ അനുഗ്രഹിച്ച ദൈവത്തിന് നമ്മളെ അനുഗ്രഹിക്കാൻ സാധിക്കും. ആ വലിയ വിശ്വാസത്തോടെ, ബോധ്യത്തോടുകൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തി ഈ ഗാനം ആലപിച്ച് സൗഖ്യത്തിനും അഭിഷേകത്തിനും കൃപയ്ക്കും അനുഗ്രഹത്തിനും വേണ്ടി നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. കലങ്ങുന്നതെന്തിനു നീ, കണ്ണുനീരിൻ്റെ
താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. യേശുവേ, എല്ലാ കുടുംബങ്ങളിലേക്ക് എല്ലാ മക്കളിലേക്ക് അങ്ങ് കടന്നു ചെല്ലണമേ. മരുഭൂമിയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാ ജീവിതങ്ങളിലും അങ്ങ് ഇടപെടണമേ കർത്താവ്. എന്റെ മഹത്വം കാണുക നീ, എന്റെ കയ്യിൽ തരിക നിന്നെ. എന്റെ മഹത്വം കാണുക നീ, എന്റെ കയ്യിൽ തരിക നിന്നെ. എന്റെ ശക്തി ഞാൻ നിന്നിൽ പകർന്നു, എന്നും നടത്തിയിടും കൃപയിൽ. എന്റെ ശക്തി ഞാൻ നിന്നിൽ പകർന്നു, എന്നും നടത്തിയിടും കൃപയിൽ. കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. യേശുവേ, യേശുവേ, എല്ലാ രോഗികളെയും സുഖപ്പെടുത്തണമേ. ദുഃഖങ്ങളിലേക്ക് അങ്ങ് കടന്നു വരണമേ. സാമ്പത്തിക പ്രതിസന്ധികളിലേക്ക് അങ്ങ് കടന്നു വരണമേ. തകർച്ചകളിലേക്ക്, ദുശീലങ്ങളിലേക്ക് യേശുവയെ കടന്നു വരണമേ. അബ്രഹാമിന്റെ ദൈവമല്ലയോ, അത്ഭുതങ്ങൾ ചെയ്യുകയില്ലയോ. അബ്രഹാമിന്റെ ദൈവമല്ലയോ, അത്ഭുതങ്ങൾ ചെയ്യുകയില്ലയോ. ചെങ്കടലിലും വഴി തുറക്കാൻ ഞാനെന്നും ശക്തനല്ലയോ. ചെങ്കടലിലും വഴി തുറക്കാൻ ഞാനെന്നും ശക്തനല്ലയോ. കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിൻ്റെ എല്ലാ കുടുംബങ്ങളിലേക്കും എല്ലാ മക്കളിലേക്കും ശക്തി കടന്നു വരട്ടെ. അഭിഷേകം കടന്നു വരട്ടെ. അഭിഷേകം നിറയട്ടെ. അഭിഷേകം നിറയട്ടെ. ശക്തി നിറയട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ആരാധന, ആരാധന, ആരാധന. മഹത്വം, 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 മഹത്വം. യേശുവേ, ആരാധന, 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 ആരാധന. മഹത്വം, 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 മഹത്വം. യേശുവേ, എല്ലാ രോഗികളും സുഖപ്പെടുത്തണമേ. എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ അനുഗ്രഹിക്കണമേ. വിവാഹ തടസ്സങ്ങൾ മാറ്റണമേ. മക്കളില്ലാത്ത ദമ്പതികളെ അനുഗ്രഹിക്കണമേ. യേശുവേ, ദുശീലങ്ങളിൽ നിന്ന് വിടുതം നൽകണമേ. മദ്യപാനം, പുകവലി, ഡ്രഗ്സ്, അതിൽ നിന്നൊക്കെ വിടുതം നൽകണമേ. അഭിഷേകം നൽകണമേ. യേശുവേ, ഭിന്നതകൾ എടുത്ത് മാറ്റണമേ. കലഹത്തിന്റെ ആത്മാവ് വിട്ടുപോകട്ടെ. യേശുവേ, ആരാധന, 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 ആരാധന. മഹത്വം, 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 മഹത്വം. നന്ദി, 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 നന്ദി. സ്നേഹമുള്ളവരെ, കർത്താവ് ഇസ്രായേൽ ജനത്തെ നയിച്ച വിധങ്ങളും വഴികളും, കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച രീതികളും, ദൈവം നടത്തിയ അത്ഭുതങ്ങളും എല്ലാം നമ്മൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വലിയ സത്യം, അതുപോലെ തന്നെ ഇന്നും നമ്മുടെ ജീവിതങ്ങളിലും കുടുംബങ്ങളിലും ഇടപെടുവാൻ ആഗ്രഹിക്കുന്നവനാണ് നല്ല ദൈവം. ആ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവകൽപ്പനകളനുസരിച്ച് ജീവിക്കുകയും ചെയ്യുവാൻ തയ്യാറാകുമ്പോൾ ദൈവം നമ്മുടെ ജീവിതങ്ങളോടും നമ്മുടെ കുടുംബങ്ങളോടും വിശ്വസ്തനായിരിക്കുമെന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. തന്നെ സ്നേഹിക്കുകയും തൻ്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവനോട് 1000 തലമുറകൾ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ദൈവമാണ്.
അതേ സ്നേഹമുള്ളവരെ, നമ്മുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും ഈ ദൈവത്തിൻ്റെ കരങ്ങളിൽ, വിശ്വസ്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സല സുതരി നിർമ്മലരായി ജീവിച്ചിടുക. ചിന്തണമേ ദിവ്യവരങ്ങൾ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.